പശ്ചിമ ബംഗാളിലെ സൗത്ത് ദിനാജ്പൂരിൽ വലിയ സംഘർഷത്തിന്റെ വക്ക് നിൽക്കുകയാണ്. അതിന് കാരണമായത് ക്ലാസ്സിൽ വരാതിരുന്ന ഒരു പെൺകുട്ടി ക്ലാസ്സിലെത്തി. ആ എത്തിയ പെൺകുട്ടിയോട് അധ്യാപിക അതിനെക്കുറിച്ച് ചോദിക്കുകയും ചെവിക്ക് പിടിക്കുകയും ചെയ്തു. അതൊരു ഹൈസ്കൂളാണ്. ഹൈസ്കൂൾ ആ ചെവിക്ക് പിടിക്കുകയും ചെയ്തപ്പോൾ ഈ പെൺകുട്ടിയുടെ തലയിലുണ്ടായിരുന്ന ഹിജാബ് താഴേക്ക് അഴിഞ്ഞു വീണു. തുടർന്ന് വലിയ രീതിയിലുള്ള സംഘർഷമാണ് സ്കൂളിൽ നടത്തി. ഈ പെൺകുട്ടിയുടെ ബന്ധുക്കളും ഒപ്പം തന്നെ 200 വരുന്ന തീവ്ര മതമൗലികവാദികളും സ്കൂളിലേക്ക് എരച്ചെത്തുകയും ഈ അധ്യാപികയെ നഗ്നയാക്കി മർദ്ദിക്കുകയുമായിരുന്നു. ഇതോടുകൂടി ഇതൊരു വലിയ വിഷയമായി മാറുകയും സ്ഥലത്തേക്ക് BJPയുടെ MP സുഗാന്ത മജൂദാറുടെ നേതൃത്വത്തിൽ ഒരു വലിയ സംഘം BJP പ്രവർത്തകരും ഒപ്പം തന്നെ വിശ്വഹിന്ദു പരിഷത്തിന്റെ പ്രവർത്തകരും എത്തിയതോടുകൂടിയാണ് അക്രമികൾ സ്ഥലം വിട്ടത്. ഏതായാലും സ്ഥലത്ത് വലിയ രീതിയിൽ സംഘർഷാവസ്ഥ നിലനിൽക്കുന്നു. അധ്യാപക സംഘടനകളെല്ലാം അധ്യാപകയ്ക്ക് പിന്തുണയുമായി എത്തുന്നു. വിദ്യാർത്ഥികൾ ഭൂരിഭാഗം വരുന്ന വിദ്യാർത്ഥികളും പറയുന്നു സാധാരണ ഇത്തരം നടപടികൾ ഉള്ളതാണ്. അധ്യാപികയെ നഗ്നയാക്കി ക്രൂരമായി മർദ്ദിച്ച നടപടി ബംഗാളിൽ വലിയ ചർച്ചയായി മാറിയിരിക്കുന്നു. കാരണം മതമൗലികവാദികളുടെ അഴിഞ്ഞാട്ടം എത്രത്തോളം എത്തിയെന്ന് തെളിയിക്കുന്നതാണ് ഈ സൗത്ത് ദിനാജ്പൂരിൽ നടന്ന ഈ ഒരു ആക്രമണം. അവിടുത്തെ സ്കൂളായ ത്രിമോഹിനി പ്രതാപ് ചന്ദ്ര ഹൈസ്കൂളിലെ അധ്യാപികയ്ക്കാണ് ഈ ഒരു ഗതികേട് ഉണ്ടായിരിക്കുന്നത്. 2000 കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂൾ കൂടിയാണ് ഇവിടെ. ഇവിടെ തലയിൽ നിന്ന് അധ്യാപിക ചെവിക്ക് പിടിച്ചപ്പോൾ തലയിൽ നിന്ന് ഹിജാബ് അഴിഞ്ഞു വീണതിന് ഒരു അധ്യാപികയെ നഗ്നയാക്കി ക്രൂരമായ ഒരു ജനക്കൂട്ടം മർദ്ദിക്കുന്നു എന്ന് പറയുമ്പോൾ മതം തലയ്ക്ക് പിടിച്ചവരുടെ ഭ്രാന്തി ഈ രാജ്യത്ത് എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നതിന് ഏറ്റവും വലിയ തെളിവാണിത്. പക്ഷേ ഇവിടെ ബംഗാളിൽ പ്രതികരിക്കാൻ ആ സമയത്ത് തന്നെ പ്രതികരിക്കാൻ അവിടെ നട്ടലിലുള്ള ചില ആളുകൾ ഉണ്ടായി എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അക്രമികൾക്ക് സ്ഥലം വിടേണ്ടി വന്നത്. ഏതായാലും BJPയുടെ MP സുഗാന്ത് മജൂദാറിന്റെ നേതൃത്വത്തിൽ വന്ന സംഘവും വിശ്വഹിന്ദു പരിഷത്തിന്റെ സംഘവും ഒക്കെ വന്ന് അവർ തിരിച്ചടിക്ക് തന്നെ ഒരുങ്ങി തന്നെയാണ് എത്തിയതെന്ന് പോലീസും കരുതുന്നു. ഏതായാലും പോലീസ് സ്ഥലത്ത് വലിയ രീതിയിൽ തന്നെ പോലീസ് വിന്യാസം നടത്തിയിട്ടുണ്ട്. സംഘർഷം വ്യാപിക്കാതിരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. ഏതായാലും അധ്യാപകർ വലിയ പ്രതിഷേധത്തിലാണ്, വിദ്യാർത്ഥികളും വലിയ പ്രതിഷേധത്തിലാണ്. ഏതായാലും മതമൗലികവാദികളുടെ അഴിഞ്ഞാട്ടം പ്രാകൃതമായ നിയമം നടപ്പാക്കുന്ന രാജ്യങ്ങളെക്കാൾ കഷ്ടമായ രീതിയിലേക്ക് ഇന്ത്യയെ കൊണ്ടെത്തിക്കാനുള്ള ശ്രമമാണ് ഇതെന്ന് കരുതേണ്ടി വരും. ന്യൂസ് ഡെസ്ക്.